അബുദാബിയിലുള്ള രാജലക്ഷ്മി ചേച്ചി പറഞ്ഞു തന്നിട്ടുള്ള ഒരു എഗ്ഗ് ബജ്ജി, മുട്ട ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇതിലേക്ക് മിക്സ് ഞാൻ അവിടെ നിന്ന് നേരത്തെ തന്നെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് 4 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടിപൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, പെരുംജീരകം, വേപ്പല അരിഞ്ഞത് കുറച്ച്, പിന്നെ മല്ലിയില അരിഞ്ഞത് ഇത്തിരി അധികം വേണം, പിന്നെ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. നല്ലോണം മിക്സ് ചെയ്യാം. സാധാരണ ബജ്ജി കടലമാവാണല്ലോ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൈദയാണ് ചേർക്കുക, കടലമാവല്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി മൈദ ചേർക്കാണ് നമ്മൾ. നല്ലോണം മിക്സ് ചെയ്യാം. പെരുംജീരകവും പിന്നെ മല്ലിയിലയും ഇത് നന്നായിട്ട് വേണം. ഇതിൽ വെള്ളം ചേർത്തിട്ട് മിക്സ് ആക്കാം കേട്ടോ. കുഴമ്പ് പരുവത്തിലിരിക്കണം. ഭയങ്കര ലൂസാവരുത്, ഭയങ്കര കട്ടിയാവരുത്. അപ്പോൾ മിക്സ് ആക്കിയത് കണ്ടല്ലോ. ഇനി നമുക്കത് ഉണ്ടാക്കാം. പുഴുങ്ങിയ കോഴിമുട്ട 4 കഷ്ണങ്ങളാക്കണം. പിന്നെ നമ്മുടെ മാവില്ലേ, അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇടുന്നു. ഇത് 2 നുള്ളു സോഡാപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നു നന്നായിട്ട്. ഇനി ബജ്ജി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി കഷ്ണങ്ങളാക്കിയിട്ടുള്ള കോഴിമുട്ടയില്ലേ, അത് മാവിലേക്ക് ഇടുന്നു കേട്ടോ. എന്നിട്ട് 1 ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെയുണ്ട് ആ കോഴിമുട്ടമ്മ മാവ് കൊണ്ട് പൊതിഞ്ഞ് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് ഇടുക. എന്നിട്ടത് മൂടി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം ചെറുതായിട്ടൊരു പൊട്ടിത്തെറി ഉണ്ടാവാം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ട് നല്ലതാണ്. അത് അങ്ങോട്ട് തിരിച്ച് മറിച്ചാണ്ട് ഇടാം. സാധനം സെറ്റായി കേട്ടാ. ഇത്രയുള്ള പണി. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്യുക. ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു പണിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനം കണ്ട. ചിലപ്പോൾ പൊട്ടിത്തെറിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് സരിത അത് മൂടി വയ്ക്കാൻ പറയുന്നത്. എല്ലാം ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെ ഇരിക്കും. കല്ലുമ്മക്കായ പൊരിച്ച പോലെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് ഈ സാധനം കേട്ടോ. ബജ്ജി സാധാരണ കടലമാവിലാണ് ഉണ്ടാക്കുക. കടലമാവിൽ ഉണ്ടാക്കിയാലാണ് ബജ്ജിയുടെ ഒരു ഇതെന്ന് പറയുക. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഈ മൈദ മാവിൽ ഇതുപോലെ ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, മതിയാവില്ല.